guys, kadai lettu thirichu vannu guys. No electricity, pay the bill using. Venda, poikyo. Arthusam, sette. Ippo venda, poikyo, fulla. Madamada, customers illa. Poikyo, poikyo. Welcome back to another episode of Falafel Restaurant. നമ്മുടെ റെസ്റ്റോറന്റിലെ കഴിഞ്ഞ എപ്പിസോഡിൽ നടന്നത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു. ഇപ്പൊ പറയുന്ന കരച്ചിൽ വരുവാണ്. അതായത് നമുക്ക് നമ്മുടെ ഫലാഫല് സാധനം മേടിച്ച സാധനങ്ങൾ കാണാനല്ലാണ്ട് ഞാൻ കുറെ നെട്ടോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് കിടന്ന് ഞാൻ ഓടി. പക്ഷേ നിങ്ങളുടെ കമൻസ് കണ്ടപ്പോഴാണ് ഞാൻ അറിയുന്നത് ആ സാധനം ആ കടയുടെ പുറത്തുണ്ട്. ഏത്? നമ്മുടെ വില്യം ചേട്ടൻ്റെ കട അവിടെ ഏത്? അപ്പോൾ അവിടെ പോയിട്ട് സാധനം എടുക്കണം. അപ്പോൾ ഞാൻ ആ വെപ്രാളത്തിൽ ഒരു മിനിറ്റ് ഉണ്ടായിരുന്നുള്ള കസ്റ്റമറിൻ്റെ അടുത്ത്, അതാണ് ഞാൻ ഓടി പോകുന്നത്. പക്ഷേ സാധനം അവിടെ ഉണ്ടായിരുന്നു. ഇന്ന് നമ്മളവിടെ പോയി സാധനം എടുക്കുന്നു. ആൻഡ് ഇന്ന് നമ്മൾ റെസ്റ്റോറൻ്റ് ഒന്ന് വീണ്ടും വിപുലീകരിക്കുന്നു. കാരണം ഈ അവർ തന്ന മിഷൻ വെച്ചിട്ട് ആകെ രണ്ട് ടേബിൾ വെച്ചിട്ട് ഞാൻ എനിക്ക് ജീവിച്ചു പോകാൻ പറ്റില്ല. ഓക്കെ, എനിവേസ് നമ്മൾ ഇന്ന് റെസ്റ്റോറൻറ്റ് വിപുലീകരിക്കുന്നതാണ്. സോ വീഡിയോ കണ്ടല്ലായിരുന്നു, ലൈക്ക് ചെയ്യുക. കഴിഞ്ഞ എപ്പിസോഡ്സ് കണ്ടിട്ടില്ലാച്ചെങ്കിൽ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, ഒന്ന് ചെക്കൗട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ വിത്തൗട്ട് വേസ്റ്റിംഗ് എനി ടൈം ലെറ്റ്സ് സ്റ്റാർട്ട് ദ ഗെയിം. ഓക്കെ, ഞാൻ വീണ്ടും എൻ്റെ റൂമിലാണ്. എൻ്റെ കയ്യിൽ 76 ഡോളർ ഉണ്ട്. അത് മാത്രമേ ഉള്ളൂ. പുറത്ത് നല്ല മഴയെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. കുട എടുക്കായിരുന്നു. വാതിൽ ഉറക്കെ ശരിക്കും അങ്ങോട്ട്. എൻ്റെ രാജാരനാണോ? ഓക്കേ, ഭയങ്കര മഴ. ഓക്കെ, നമുക്ക് സൈഡിൽ കൂടെ ഇങ്ങനെ സൈഡ് പിടിച്ച് നനഞ്ഞ് ഇതല്ല ഞാൻ ഇവിടെ ഇട്ടിരിക്കുന്നത്. തലയിൽ വാരിയിടാം. എവിടെ? കടടഞ്ഞ് കിടക്കാണ്. അയ്യോ, വണ്ടി എടുത്ത് പോയാലോ? ആ വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്തിട്ടില്ല. ഓക്കെ, ഒന്ന് ഈ ഇത് കാര് ബിൽഡിംഗ് പണിത് വെച്ച്. ഓക്കെ ഓക്കെ സെറ്റ്. മൊയിലളി ആവട്ടെ ഇനി. വീണ്ടും രാവിലെ വരുമ്പോൾ ഈ കോലത്തിലും പണിയെടുത്ത് പോകുമ്പോൾ പിന്നെ വയർത്ത് അളിഞ്ഞ കോലത്തിലായിരിക്കും തിരിച്ചു പോവുക. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വന്നത് നമുക്ക് ആദ്യം അടച്ചോ. ആ ഓക്കെ, അത് തുറന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഇത് മണ്ടത്തര കാണിച്ചത് തുറന്നു കഴിഞ്ഞാൽ പ്രശ്നമല്ലേ. നമുക്ക് പോയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് നമുക്ക് ഈ സാധനങ്ങൾ മേടിക്കണം. ആ വില്യമിൻ്റെ ഷോപ്പിൽ പോകണം, അവിടെ നിന്ന് സാധനം എടുക്കണം. പിന്നെ മഴ സാരമില്ല, മഴ കൊണ്ടുപോവാം. ഇങ്ങനെ പൊഞ്ഞു കിട്ടിയാലോ? മുരളി കേട്ടു. ഗൈസ് എത്തി, വണ്ടി തറങ്ങടാ. എത്തി സ്ഥലം എത്തി. വില്യം ഷോപ്പ്. അപ്പൊ സ്ഥലം സെറ്റ്. ഇല്ലമ്മേട്ട എന്ത് പണിയാ കാണിച്ച? ഒരു വാക്കിനോട് പറയണ്ടേ, സാധനം എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടെന്ന്. കസ്റ്റമർ ഉണ്ടെന്ന് കരുതി ഞാൻ ഓടിയതല്ലേ. പറഞ്ഞാലല്ലേ എനിക്കറിയൂ സാധനം ഉണ്ടെന്നുള്ളത്. ഗൈസ് പേരാഹുമൂസ്, അപ്പൊ രാഹുമൂസ്. പക്ഷെ 76 ഐ മീൻ 76 ഉള്ള കയ്യിൽ ഇനി നമുക്ക് എടുക്കാൻ പറ്റില്ല. ഷൂമൂസിനാണ് അവിടെ ചെലവ് കൂടുതൽ, അല്ല ഫലാഫലിന്. ഇത് ഞാൻ ഗ്രാബല്ല ടേക്ക്. അയ്യോ, എന്നാ ഇത് നീ നിന്നോ. സോറി, നിലത്ത് പോയി. അത് കുഴപ്പമില്ല, തുടച്ചെടുത്തിട്ട് നിന്നോ. ഇത് ഞാനെടുത്തിട്ട് അപ്പോൾ പരിപാടി എങ്ങനെ എഫിട്ടെ. അയ്യോ, മണ്ടത്തരം കാണിച്ച് ഗ്രാബാണ് അമർത്തേണ്ടത്. വണ്ടിയിൽ വെക്കട്ടെ, വണ്ടിയിൽ വെക്കട്ടെ. മഴ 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 ഉമ്മൂസ് മുഴുവൊന്നും മഴ നനയും. നിൽക്കിയിട്ട് അങ്ങോട്ട്. അവിടെ ഇരിക്കുവോ? ഓക്കെ. അതെ, ഈ രണ്ടെണ്ണം ഒന്നും വിചാരിക്കരുത്, ഞാൻ കൊണ്ടുപോവാ. ഭയങ്കര ആവശ്യമുള്ള സമയമാണ്. അവിടെ കൊണ്ടേ ഇച്ചിരി വെള്ളം നനഞ്ഞാലും കസ്റ്റമേഴ്സിന് കൊടുക്കാം. ഏത്? അങ്ങനറിയില്ല, നമുക്കൊന്ന് ഉണക്കിയിട്ട് നമുക്ക് ചൂടാക്കി കൊടുക്കാം. ഓക്കെ
ഗൈസ് കടയിലിട്ട് തിരിച്ചു വന്നു ഗൈസ്. നോ ഇലക്ട്രിസിറ്റി പേ ദ ബിൽ യൂസിംഗ്. എല്ലാം കൂടെ ഒരുമിച്ചാണല്ലോ. ഓക്കെ, പോണ വഴിക്ക് ബില്ലും അടച്ചേച്ചും പോവാ. ഏതാണ്ട് ഈ പരിസരത്തായിട്ടാണ് കറണ്ട്. ആ കറണ്ട് ബില്ല്, കറണ്ട് ബില്ല് ഇവിടെയാണ്, കറണ്ട് ബില്ല് ഇവിടെയാണ്. ഒരു മിനിറ്റ്, വണ്ടി ഇവിടെ നിൽക്കൂ. പേ ദ ബില്ല്. ഓക്കെ, ഇനി $26. സൂപ്പർ. പറയണില്ല, ബാക്കി വേറൊരു വാക്കാണ് എനിക്ക് വന്നത്. പക്ഷെ പറയണില്ല. വണ്ടി റിവേഴ്സ്, കണ്ണാടി. ആ കണ്ണാടി. ഓക്കെ ഓക്കെ ഫൈൻ. എന്താ ഡ്രൈവിങ്ങില്ല കഷ്ടു. ഒരിച്ചൊരിയുന്ന മഴയത്ത് റെസ്റ്റോറൻറ്റിൻ്റെ ഭാവിക്ക് വേണ്ടി ലെഫ്റ്റ് കൊടിച്ചോ, ലെഫ്റ്റ് കൊടിച്ചോ. ഓക്കെ സെറ്റ്. വേണ്ട, കുറച്ചും കൂടി അങ്ങോട്ട് കയറ്റിയിട, അതാകുമ്പോൾ ബാക്കിൽ നിന്ന് എടുത്താൽ പോരെ. ഓക്കെ. അയ്യോ, അത് വണ്ടി തന്നെ ഭൂതണ്ടോ, പ്രേതബാധണ്ടോ വണ്ടിക്ക്? വണ്ടി ബാക്കിലോട്ട് പോണെന്ന്. ഓക്കെ, എൻ്റെ കയ്യിൽ വേറെ ബുദ്ധിയുണ്ട്. വണ്ടി ഞാൻ കൂടെ കയറ്റിയും കൂടി ഇടും. ആ എങ്ങനെ ഇരിക്കണ ഇപ്പൊ? ഹലോ വണ്ടി. അയ്യോ, ആ ഓക്കെ, വണ്ടി അവിടെ കുടുങ്ങി. ഗ്രാബ് ഇവിടെ വെക്കാം. മഴേ, രണ്ട് ഫലാഫൽ. ഇത് ആദ്യം വരണ കസ്റ്റമേഴ്സ്. അല്ല സോറി, ഹുമ്മൂസ്. അത് ആർക്കാ കിട്ടുകയെന്ന് നമുക്ക് നോക്കാം. ആരാണോ അത് ഭാഗ്യം നമുക്ക് നോക്കാം. മഴയത്ത് തണുത്ത കുളിച്ച് വേർത്ത ഹുമ്മൂസ്. തൽക്കാലം കുട്ട ഇവിടെ ഇരി, ഞാൻ വന്നെടുക്കാം. എവിടെ? ഓക്കെ ഹുമ്മൂസ്, കുറച്ചും കൂടെ അങ്ങോട്ട് ഇരിക്കില്ലേ? ഓക്കെ, ഓരോന്ന് ഓരോന്നായിട്ട് എടുക്കാൻ പറ്റുള്ളൂ. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ, എനിക്ക് പണിക്കാരനെ വെക്കണം, ഇല്ലാണ്ട് ശരിയാവില്ല. അതാരും വന്നേക്കണം അവിടെ. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഏതവനാണ് അത്? ഗ്യാസ്, ഗ്യാസ്, ഗ്യാസ്. ഇതാ വരുന്നു, ഗ്യാ വരുന്നു, ഇതാ വരുന്നു. ആകെ $26 ഉള്ളത് അതുകൊണ്ട് അവൻ ഗ്യാസ് നിറച്ചു. ഒന്ന് കാല് പിടിച്ച് ചോദിച്ചോക്കാം, ഗ്യാസ് ഉണ്ടാവില്ല. ഉണ്ടേല് 100% ഗ്യാസ്. വേണ്ട, പോയിക്കോ. അടുത്ത ദിവസം, അടുത്ത ദിവസം സെറ്റ്. ഇപ്പൊ വേണ്ട, പോയിക്കോ, പോയിക്കോ. ഫുള്ളാ മഴ, മഴ. കസ്റ്റമേഴ്സ് ഇല്ല, കസ്റ്റമേഴ്സ് ഇല്ല. കുഴപ്പമില്ല, പോയിക്കോ, പോയിക്കോ. ഓക്കെ ഗൈസ്, കട അടയ്ക്കുന്നു. അമ്മേ, വീണ്ടും മഴയൊക്കെ കൊണ്ട് ക്ഷീണിച്ച് ഞാൻ. ഓക്കെ ഫൈൻ. ഇപ്പൊ നമ്മുടെ കയ്യില് ഹുമ്മൂസായി, നമ്മുടെ കയ്യിൽ ഇല്ലാത്ത വേറൊരു സാധനമുണ്ട്, ഫലാഫൽ. അപ്പോൾ ഇതെങ്ങനെ ഇതിൻ്റെ വർക്ക് ചെയ്യുന്നു, വർക്കിംഗ് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഇവർ ഈ പറഞ്ഞ 2/15 മേശ എന്തായാലും വേണം. അപ്പോൾ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സ് ഇനി വരുമ്പോൾ അവർക്ക് ഫലാഫൽ കൊടുക്കാനുണ്ടാവില്ല, പകരം ഹുമ്മൂസ് മാത്രമേ കൊടുക്കാനുണ്ടാവൂ. അപ്പം ആ ഹുമ്മൂസ് തരും, അപ്പം ആ കാശുകൊണ്ട് ഞാൻ ഫലാഫൽ ഉണ്ടാക്കണം. അങ്ങനെ ഈ ഒരു സംരംഭം വളരെയധികം നീളാൻ ചാൻസ് ഉള്ളതുകൊണ്ടും എൻ്റെ റെസ്റ്റോറൻറ്റ് എത്രയും പെട്ടെന്ന് എനിക്ക് വിപുലീകരിക്കണം എന്നുള്ളതുകൊണ്ടും കുറച്ച് പണിയെടുത്തിട്ട് വരാം, അതാണ് പറയാനുള്ളത്. കട്ടക്ക് പണി. ഇത് അങ്ങോട്ട് മുറുക്കി കിട്ടി, ഇറങ്ങാണ് ഞാൻ അങ്ങോട്ട്. വളർന്നു പോയി ഗൈസ്, എന്ത് ചെയ്യാനാ. ഒയ്യോ, എല്ലാവർക്കും ഫലാഫൽ ഹുമ്മൂസ്, ഫലാഫൽ ഹുമ്മൂസ്. തര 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 തര. ഒന്ന് വെയിറ്റ് ചെയ്യ്, പറ്റിയ ആൾക്കാരെ പണി കിട്ടിയിട്ടില്ല, അതാണ്. ഒന്ന് വെയിറ്റ് ചെയ്യോ. ഓക്കെ ഹുമ്മൂസ്, ഹുമ്മൂസ്, ഹുമ്മൂസ്. ആദ്യം ആര് വന്നു എന്നുള്ളത്? ഓ മൈ ഗോഡ്, ഇതെന്താ കല്യാണം ഉണ്ടോ? കമ്മോൺ കസ്റ്റമേഴ്സ്, പോലല്ലേ, പോലല്ലേ, പോലല്ലേ. നിങ്ങൾ നിങ്ങൾ പിണങ്ങല്ലേ. ഞാൻ കൊണ്ട തരില്ല സാധനം, കുറച്ച് ടൈം തന്നെ എനിക്ക്. ഒറ്റക്കെ ശരത്തെ ഞാൻ കണ്ടിട്ടാ. പോര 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 പോര. എനിക്ക് ഫ്രീ ആണെങ്കിൽ എനിക്ക് ഇവിടെ തന്നെ രണ്ട് സാധനങ്ങൾ ആൾക്കാർക്ക് കൊടുത്തെ. 100 രൂപ. ഫലാഫല്. ഓക്കെ ഫലാഫല്. അയ്യോ, നിലത്ത് വീണ്, നിലത്ത് വീണ്. ഫലാഫല് ചോദിച്ചവർക്ക് മാത്രം കൊടുത്തൊന്ന് സെറ്റിൽ ചെയ്യട്ടെ, ഒന്ന് സെറ്റിൽ ചെയ്യട്ടെ നിലത്ത്. ഓക്കെ ടേക്ക്. ഞാൻ എപ്പോഴും എടുക്കണത് മറ്റേ എടുക്കണമെന്ന് വിചാരിക്കും, പക്ഷെ മാറോ ചേട്ടാ. ഒരു മിനിറ്റ്, സോറി സാർ, സോറി. ഒരു മിനിറ്റ്. ഫലാഫൽ, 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 ഫലാഫൽ.
ബില്ലടിച്ചിട്ട് പോയിക്കോളൂ സാർ, ബില്ലടിച്ചിട്ട് പോയിക്കോളൂ, ബില്ലടിച്ചിട്ട് പോയിക്കോളൂ. സ്ഥലമില്ല നമ്മുടെ റെസ്റ്റോറൻറ്റിൽ, ഇപ്പോൾ ഗ്രാബ് ഇവിടെ മുകളിലിരിക്കും. വെറുതെ അല്ലേ ഇത് എടുക്കാൻ എനിക്ക് ഇത്ര ബുദ്ധിമുട്ട്. ഇവിടെ എന്താ ഫലാഫൽ, ഹുമ്മൂസ് ഹുമ്മൂസ് ഹുമ്മൂസ്. കാശ് പുതിയ ഡിഷൊക്കെ ഉണ്ട് കേട്ടോ, കണ്ട സാലഡൊക്കെ ഉണ്ട്. ഇപ്പോൾ ഒക്കെ പിന്നെ പറഞ്ഞുതരാം, ഞാൻ ഇതൊന്ന് കൊണ്ടുകൊടുക്കട്ടെ. ഇപ്പോൾ തരാം, നമ്മൾ പരിചയമുള്ള ആൾക്കാർ കസ്റ്റമേഴ്സ് ഉണ്ട്, നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഉണ്ട്, അവരെല്ലാം നമുക്ക് വെയിറ്റ് ചെയ്യിപ്പിച്ച് നിർത്താൻ പറ്റുള്ളൂ. അല്ലാത്തവരെ നമുക്ക് വെയിറ്റ് ചെയ്യിപ്പിച്ച് നിർത്താൻ പറ്റില്ലല്ലോ. ടേക്ക് ഫലാഫൽ അങ്ങേറ്റത്ത്. ഐ സാർ പണങ്ങി പോകാൻ പോകണോ? ആരെ പണങ്ങി പോകാൻ പോകണം? ആരും പണങ്ങി പോകണില്ല, ആരും പണങ്ങി പോകണില്ല. എന്നാ കഴിക്ക് പോയി, വയറ് നിറച്ച് കഴിച്ചോ. സാറ് വേണമെങ്കിൽ ഒന്ന് വിളിച്ചാൽ മതി സാറേ, സെറ്റാക്കി തരാം. ഓക്കെ, ഫലാഫൽ ഫലാഫൽ. ആൾക്കാരൊക്കെ പോയിട്ട് കണ്ട എത്ര സന്തുഷ്ടമായിട്ടുള്ള ഒരു സർവീസ് നമ്മുടെ, അതാണ്. അയ് പോവല്ലേ സാറേ, കാമോൺ സാറേ, കഴുകിയേ, കാമോൺ. അവിടെ ആരഞ്ഞ ഫലാഫൽ ഫലാഫലും ഹുമൂസും ചോദിച്ചിരുന്നു അല്ലേ, ഹുമൂസും ചോദിച്ചിട്ടുണ്ട്. ഫലാഫൽ ഹുമൂസ് ഇവിടെ ഇവിടെ സാർ ഒന്ന് വെച്ചു. യു എല്ലായിടത്തും എത്താൻ പറ്റണില്ലേ ഹുമൂസ്. ഗ്രാബ് ഗ്യാസും കുറ്റി ഒന്ന് നിറച്ചിട്ട് വരാം. ആൾക്കാരൊക്കെ പോയി. ഗൈസ് ഭയങ്കര പണിയാണ്, ഇപ്പൊ എളുപ്പമല്ല, കണ്ടില്ലേ? നമ്മള് ഏകദേശമൊക്കെ സെറ്റായി, റിച്ചായി ഇങ്ങനെ വരുന്നു. മോനെ ഒന്ന് നിറച്ചേടാ, റീഫില്ല് റീഫില്ല് ചെയ്തേക്ക്, സെറ്റായോ? ഓക്കെ താങ്ക് യു. ഇത് നടത്തിക്കൊണ്ടു പോകാൻ ഇപ്പൊ ശരിക്കും ഒരാൾ, ഞാൻ ഒരാൾ പോരാ ആ ഒരവസ്ഥയിലാണ്. പിന്നെ മിഷൻ പ്രകാരം പറയുകയാണെങ്കിൽ അവർ നമ്മളോട് 15 മേശ വെച്ചിട്ട് 10 വരെ ഞാൻ ആക്കിയിട്ടുണ്ട്. അയ്യോ ഇതൊക്കെ ഒന്ന് ക്ലീൻ ആക്കട്ടെ, ക്ലീൻ ക്ലീൻ. വേസ്റ്റ് ഇപ്പൊ തൽക്കാലം ഇപ്പുറത്തിരിക്കട്ടെ, അവിടെ ഇരി, ഞാൻ വണ്ടി വരുമ്പോൾ കൊടുക്കാം. ക്ലീൻ, ദൈവമേ എല്ലാം കൂടെ ഒരുമിച്ച് കൊണ്ടുപോവാം. ക്ലീൻ, അയ്യോ അയ്യോ ക്ലീൻ. ഗൈസ് ആർക്കെങ്കിലും ജോലിക്ക് താല്പര്യമുണ്ടെങ്കിൽ പറയണേ, ഫലാഫലിലേക്ക് കൊണ്ടുവരാം ഞാൻ, എൻ്റെ ഹോട്ടലിലേക്ക് കൊണ്ടുവരാം ഞാൻ. എന്ത് ചെയ്യാം, 10 മേശ ഉണ്ടായിട്ട് ഇങ്ങനെ. അപ്പൊ ഈ മേശയുടെ എണ്ണം കൂടി എങ്ങനെയിരിക്കും? തൽക്കാലം ഇവിടെ ഇരി, വണ്ടി വരുമ്പോൾ എല്ലാം കൂടെ മാറ്റിയിടാം മാറ്റിയിടാം. കസ്റ്റമർ വരുമ്പോൾ മേശ ക്ലീൻ ആയിരിക്കണം, അതാണ്. എല്ലാം ക്ലീൻ അല്ലേ? ഓക്കെ ക്ലീൻ സെറ്റ്. ഓ ഇനി ഇതിന്, ഓ ഇതിൻ്റെ ഉള്ളിൽ 3 ഉണ്ടല്ലോ. ഗ്രാബ് ഗ്രാബ് ഗ്രാബ്. എടാ പൊക്കടാ, ഗ്യാസ് നിറച്ചില്ല, നീ പൊയ്ക്കോ പൊയ്ക്കോ നീ, ഒറ്റക്ക നമുക്ക്. നടുവടിഞ്ഞും ഗ്യാസ് പണിയെടുത്ത് പണിയെടുത്തിട്ട് എളുപ്പമല്ല. ഫലാഫൽ തീരാനായി, നമുക്ക് കുറച്ച് ഫലാഫൽ പൊരിക്കാനിടാം. ഇതിൽ മിക്സ്ചറിലാണെങ്കിൽ കുറവുള്ളോ. എൻ്റെ സീക്രട്ട് ഇൻഗ്രീഡിയൻറ്റ് ചേർക്കട്ടെ. ഓക്കെ ഫലാഫൽ കൂൾ ഡ്രിങ്ക്സ്, കൂൾ ഡ്രിങ്ക്സ്. നമ്മുടെ കൂൾ ഡ്രിങ്ക്സ് മെനു ഒക്കെ ഇവിടെ ഫേമസ് ആണ് കേട്ടോ. നമ്മളിപ്പോൾ കൂൾ ഡ്രിങ്ക്സ് ഒക്കെ ആയി. ഗ്രാബ് ഇത് ഇല്ല, ഫ്രഷ് ഫ്രഷ് ഐസ് വിട്ടിട്ടില്ല, ഒരു മിനിറ്റ് തട്ടിപ്പോയിട്ടില്ല, മൂടി ഉണ്ടായിരുന്നോണ്ടേ കുഴപ്പമില്ല. ഓക്കെ പിന്നെന്താണ് ഫലാഫൽ അല്ലേ, ഫലാഫൽ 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 ഫലാഫല ഫലഫല ഫല. ഓക്കെ അവിടെ ആരും ഫലാഫലും കൂൾ ഡ്രിങ്ക്സും. അപ്പോൾ കൂൾ ഡ്രിങ്ക്സ് ആദ്യം തരാം സാർ, കൂൾ ഡ്രിങ്ക്സ്. ഫലാഫൽ ഇപ്പോൾ വരും. അയ്യോ ഫലാഫൽ കഴിയാനായി എന്നാണ് തോന്നണത്, കഴിയാനായി എന്നാണ് തോന്നണത്, കൺഫേം. അവിടെ ഫലാഫൽ ഹുമൂസ് കൂൾ ഡ്രിങ്ക്, നമുക്ക് വേണ്ടപ്പെട്ട കസ്റ്റമർ, വേണ്ടപ്പെട്ട കസ്റ്റമറാണേ. ഇതിപ്പോൾ ആവില്ലേ? ഓക്കെ ടേക്ക് ഹുമൂസ്. ഗ്യാസ് ഓഫ് ചെയ്തേക്കാം, ഒരു ഐഡിയ. എൻ്റെ അടുത്ത കളി ഫലാഫൽ ആർക്കൊക്കെ, ഇവിടെ ഒരു ഫലാഫല്, ഇവിടെ ഒരു ഫലാഫല്. ട്രേ അങ്ങനെ എടുത്തു കൊടുത്തിട്ട് കസ്റ്റമറിന് മുന്നിൽ വെച്ച് വിളമ്പിഞ്ഞേൻ. ഫലാഫല് ഫലാഫല് ഫലാഫൽ. ഇവിടെ കോൾഡ് ഡ്രിങ്ക്, കോൾഡ് ഡ്രിങ്ക്, ഹുമൂസ്. ഓക്കെ കസ്റ്റമേഴ്സ് എല്ലാവരും പോയി, പതുക്കെ ഷട്ടറിങ്ങിടാം. അമ്മേ എളുപ്പല്ല, 15 മേശാന്നിട്ട് 10 മേശ ഇട്ടപ്പോൾ തന്നെ ഉണ്ട് ഇങ്ങനെ. ഇനി ഒരു 5 മേശ കൂടി കയറ്റണം, അപ്പോൾ ഇവർ ചിലപ്പോൾ അടുത്ത ചലഞ്ച് വരെയായിരിക്കും. എനിക്കറിയേണ്ടത്, നമ്മൾ റിച്ചായി $240 കഴിഞ്ഞ് കേട്ടോ, എനിക്കറിയേണ്ടത് നമുക്ക് ഇവിടെ പണിക്ക് വേറെ ആളെ നിർത്താൻ പറ്റുന്നുള്ളതാണ്. എന്നാലാണ് നമ്മുടെ പരിപാടികൾ നടത്തുള്ളൂ. അയ്യോ ഗ്യാസല്ലേ പോണത്, കാര്യം ചെയ്യും. പൊരി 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 ടൈക്ക്. അയ്യോ ടൈക്ക് വേണ്ടായിരുന്നു, ആ കുഴപ്പമില്ല, ആരെങ്കിലും വരുമ്പോൾ ചോദിക്കുമ്പോൾ കൊടുക്കാലോ. തൽക്കാലം ഇവിടെ ഇരിക്കും, ഇനി അത് പൊരിച്ചു വരട്ടെ. ഇതൊക്കെ നമുക്ക് അപ്പോഴേക്കും വൃത്തിയാക്കാം, അപ്പോഴത്തേന് വേസ്റ്റ് കൊണ്ടുപോകാനുള്ള വണ്ടി വരും. എന്തൊക്കെ ചെയ്യും എന്തോ ഞാൻ. ക്ലീൻ ക്ലീൻ കരോ, ക്ലീൻ ക്ലീൻ ക്ലീൻ. ഓക്കെ ബോക്സ് ആയിട്ടില്ല ഇതുവരെ, എനിക്ക് തോന്നുന്നു പഴയ നമ്മുടെ വേസ്റ്റ് വണ്ടി ഇതുവരെ വന്നിട്ടില്ല, വേസ്റ്റ് കൊണ്ടുപോകാനായിട്ട് സീനാണ്.
അതെ ഇവിടെ ക്ലീൻ. ആ ഇപ്പൊ എല്ലാം കൂടെ ഒരു പെട്ടിയായി. ഓക്കെ ഇപ്പൊ സൈഡിൽ എങ്ങനെ ഇരിക്കും? ഏതൊരു കൂൾ ഡ്രിങ്ക്സ് ഞാൻ കുടിച്ചോളാം. ഇവിടെ ഇരിക്കും കേട്ടോ, ആരെങ്കിലും വരുമ്പോ ചോദിക്കുമ്പോ ബാക്കി കൊടുക്കാം. അയ്യോ സോറി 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 സോറി, ഈ ബട്ടൺ അങ്ങ് മാറി പോകുന്നു. ഗ്രാബ്, എനിക്കിവിടെ വേറൊരു മേശ വേണ്ട ഒരു അവസ്ഥയിലാണ് ഞാൻ ഇപ്പുള്ളത്. തൽക്കാലം ഇവിടെ വെക്കാം. നമുക്ക് മേശയൊക്കെ പേടി, നമ്മുടെ കൺവീനിയൻ്റ് അനുസരിച്ച് പേടിക്കണം. ഗ്യാസ് ഓഫ് കരോ, ഗ്രാബ് കരോ. സെറ്റ് അമ്മേ, റെസ്റ്റോറൻറ്റ് ഞാൻ അടച്ചിട്ടുകൊണ്ടാണ് ഇപ്പം ഈ പരിപാടികൾ മുഴുവൻ നടന്നത്. ആൾക്കാർ ഇത്രയധികം വരുമ്പോൾ ഉറപ്പായിട്ട് വേറെ ഒരാളെ രണ്ട് പറ്റില്ല. ഇതൊരു ഹുമൂസ് ഇവിടെ ഇരിക്കുന്നത്, ആരെങ്കിലും കണ്ടാൽ കഴിക്കാണ്ട് ബാക്കി വെച്ച് നമ്മൾ പിന്നെ കൊടുത്തൊന്നും അറിയില്ല. അതുകൊണ്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അതുമ്പോൾ ആരും അറിയില്ലല്ലോ ഏത് നമ്മൾ ഏത് വരുമ്പോൾ മാറ്റി കൊടുക്കും. ഓക്കെ ഗൈസ്, 240 ഡോളർ ആയിട്ടുണ്ട്. കറണ്ട് ബില്ല് വരാൻ ചാൻസ് ഉണ്ട്. ഈ മാസത്തെ ഗംഭീര ബില്ലായിരിക്കും, ആൾക്കാർ കൂടുതലുണ്ട്. ഒന്നിലേറെ തവണ എണ്ണ നമ്മുടെ ഐറ്റംസ് സാധനങ്ങളൊക്കെ മേടിച്ച് കണ്ട സ്റ്റോക്ക് ചെയ്തിരിക്കുകയാണ് ഇവിടെ. ഹുമൂസ്, ഫൗള്, സാലഡ്, കൂൾ ഡ്രിങ്ക്സ് തൊട്ടാത്ത പൊട്ടിക്കാത്ത പൊട്ടിയാണ് അവിടെ ഇരിക്കുന്നത്. പൊട്ടിക്കാത്ത പെട്ടിയാണ് അവിടെ ഇരിക്കുന്നത്. പിന്നെ ഗ്യാസ് പയ്യം വരുമ്പോൾ നമുക്ക് റീഫിൽ ചെയ്യാം. പിന്നെ പോരാത്തിന് ഇവിടെ കണ്ട സാലഡുകളാണ്, ഇതൊക്കെ നിറച്ച സാലഡുകളാണ്, സാധനങ്ങൾ സെറ്റാണ്. ഇതാണ് സലാഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഡിഷ് പരിചയപ്പെടുത്തി തന്നില്ല. സലാഡ് എന്ന് പറയുമ്പോൾ വളരെ സിമ്പിളായിട്ടുള്ള വെജിറ്റബിൾ സലാഡുണ്ട്, നമ്മൾ ഫ്രൂട്ട് സലാഡുണ്ട്, ഫ്രൂട്ട് സലാഡ് ഉണ്ട്, ഐസ്ക്രീം ഉണ്ട്, ഈ പരിപാടി ഈ സാധനങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ എനിക്ക് ഒറ്റയ്ക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പ്രശ്നം. പിന്നെ നമുക്ക് ചെറുതായിട്ട് സ്വിഗ്ഗിയുടെ ഇതിൻ്റെയൊക്കെ പാർട്ട്ണർഷിപ്പ് കിട്ടുമോന്നായിട്ടുണ്ട്. ഓക്കെ, ഫർണിച്ചർ ഷോപ്പിലേക്ക് ഒരു ഫലാഫൽ. അയ്യോ നമുക്ക് ഓർഡർ വന്നു ഗൈസ്, ഫർണിച്ചർ ഷോപ്പിലേക്ക് ഒരു ഫലാഫല്. ആ വെയിറ്റ്, അല്ല ഫലാഫൽ ഫ്ലൈയർ ഫ്രൈയർ. ഓ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് മേടിക്കണ്ട. ശേ, ഞാൻ കൊതിച്ചു. അപ്പൊ നമ്മുടെ ആ പച്ച മീറ്റർ ഫുള്ളായി കഴിഞ്ഞാലായിരിക്കും നമുക്കിത് വേണ്ടി വരാം. നമുക്ക് വേണമെങ്കിൽ ഇപ്പൊ കസ്റ്റമർ ടേബിളൊക്കെ ഇതാക്കാം. എനിക്കിത് വേണ്ട, ഞാൻ ഇങ്ങനെ ബാക്ക് വരും. ഓക്കെ, ആ കറണ്ട് പോയി, നോ ഇലക്ട്രിസിറ്റി ബിൽ. എങ്ങനെ ഇരിക്കണേ, ഒരു മിനിറ്റ് തുറക്ക്. അയ്യോ കറണ്ട് അടക്ക, കറണ്ട് ബില്ല് അടക്കാത്ത കട ഓർക്കണില്ല. ബാക്കി കൂടെ പോവാം, കുഴപ്പമില്ല കുഴപ്പമില്ല. എന്തൊരു ഗതിയാണ് നോക്കണേ. ഗാർബേജ് ഗ്രാബ്, ഇത് ഗാർബേജിൻ്റെ വണ്ടിയാണോ? ആ ഗാർബേജിൻ്റെ വണ്ടി, ഗാർബേജിൻ്റെ വണ്ടി. പോലെ കേട്ടോ, ഒരുപാട് ഒരു ലോഡ് തരാണ്ട് എനിക്ക്. ഏയ് ഗ്രാബ് ചെയ്തില്ലേ, ഇവിടെ കിടക്ക. ഗ്രാബ് വിട്ടു വിട്ടോ, എവിടെ വിട്ടു വിട്ടോ, വണ്ടി വിട്ടോ, വണ്ടി വിട്ടോ, പൊട്ട പൊട്ട പൊട്ട. ഓക്കെ ഗൈസ്, കറണ്ട് ബില്ല് അടയ്ക്കാനുണ്ട്. കറണ്ട് ബില്ല് അടച്ചിട്ട് ഒരു കാര്യം ചെയ്യാം, നമുക്ക് നേരെ വീട്ടിലോട്ട് അങ്ങ് പോവാം. കറണ്ട് ബില്ല് അടച്ചിട്ടേ, വണ്ടിയിലും ഒന്നുമില്ലല്ലോ. വണ്ടി സെറ്റ് ചെയ്യാം. അതായത് നമ്മുടെ ആ സ്ക്രീനിൽ നിന്ന് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു മിനിറ്റ് കണ്ണാടി നോക്കട്ടെ. ഓക്കെ, ആ സ്ക്രീനിൽ നിന്ന് നമ്മുടെ കമ്പ്യൂട്ടറിൽ നിന്ന് തന്നെ നമുക്ക് കടയിലോട്ട് ഇനി സാധനങ്ങൾ മേടിക്കാം എന്നാണ് പറയണത്. ഞാൻ വിചാരിച്ച് നമുക്ക് സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള മറ്റ് സർവീസുകൾ ഉണ്ടായിരിക്കും എന്നുള്ളത്. അവരും അവരൊക്കെ എൻ്റെ അടുത്ത് വരും, എൻ്റെ അടുത്ത് സർവീസ് മേടിക്കും. എത്ര കറണ്ട് ബില്ല്? എൻ്റെ 240 ഡോളേഴ്സ് ഉണ്ട് കറണ്ട് ബില്ല്. എത്ര സാർ, $100 പോലും ഇല്ല. ഓക്കെ ഗൈസ്, ഞാൻ അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോവാം. വീട്ടിൽ പോയിട്ട് അടുത്ത ദിവസം നമ്മൾ ബാക്കി 5 ടേബിളും കൂടെ സെറ്റ് ചെയ്യുന്നതായിരിക്കും. സെറ്റ് ചെയ്തിട്ട് നമ്മൾ വരും, എന്നിട്ട് വേണം അടുത്ത ടാസ്ക് എന്താണ്, ഗെയിമിൻ്റെ മിഷൻ എന്താണെന്നുള്ളത് അറിയാനായിട്ട്. എൻ്റെ വീട് ഇവിടെയാണ്. ഓക്കെ, വണ്ടിക്ക് പാത കയറും ഇടക്കിടക്ക്. അപ്പം ഞാനിവിടെ ഇറങ്ങി തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ മറക്കണ്ട ലൈക്ക് ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. 3K ലൈക്ക്, 1 ലൈക്ക് ടാർഗറ്റ്. തുടക്കത്തിൽ പറഞ്ഞായിരുന്നു സെറ്റ് ചെയ്യുക. വീട് മാറി കയറിയോ എന്നൊരു സംശയം. വീടും ചെറുതായിട്ട് വീടൊന്നും മാറിക്കേറിയായിരുന്നു. ഇതല്ലേ എൻ്റെ വീട്? ആ ഇതാണ് എൻ്റെ വീട്. ഓക്കെ ഓക്കെ, അവരിപ്പോൾ കള്ളാന്ന് വിളിച്ചായിരുന്നു. ആ വണ്ടി ഇപ്പം അതിൻ്റെ ഫ്രണ്ടിലാണ് എടുക്കണത്. ഇപ്പം എടുക്കാൻ പോയി കഴിഞ്ഞാൽ എന്നെ ഒരു കയ്യോടെ പിടിക്കും. അതുകൊണ്ട് എല്ലാവർക്കും സുഭദ്രം നേരുന്നു. സ്ലീപ്പ്.